വിശദമായ വാർത്തകളിലേക്ക്. വയനാട് തരുവണയിലെ കരടിയെ മയക്കുവെടി വെക്കാൻ വനംവകുപ്പിന്റെ ശ്രമം തുടരുന്നു. കരടിയുള്ള സ്ഥലം വനംവകുപ്പ് തിരിച്ചറിഞ്ഞു. ഡ്രോൺ പറത്തിയാണ് നിരീക്ഷണം. RRT സംഘവും DFOമാരും സ്ഥലത്തുണ്ട്. ഇപ്പോൾ വിശദാംശങ്ങൾ ഷിബു നൽകുന്നുണ്ട്. ഷിബു, ഈ കരടിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തിരിച്ചറിഞ്ഞതുള്ള കരടി ഉള്ള സ്ഥലം വനംവകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിനെ പിടികൂടുമോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അനുജ, ഏറെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു ശ്രമമാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. നോർത്ത് വയനാട് DFO മാർട്ടിൻ ലോവലിന്റെയും സൗത്ത് വയനാട് DFO ഷജിന കരീമിന്റെയും നേതൃത്വത്തിൽ RRT ടീം അംഗങ്ങൾ ഏറെ നേരമായി മണിക്കൂറുകളായി ശ്രമകരമായ ഒരു ദൗത്യമാണ് നിർവഹിക്കുന്നത്. കൊമ്മയാടിനും കരിങ്ങാരിക്കും ഇടയിലുള്ള ഒരു കുന്നിൻ പ്രദേശത്താണ് കരടിയെ ലൊക്കേറ്റ് ചെയ്തത്. അവിടെ നിന്നും പടക്കം പൊട്ടിച്ച് കരടിയെ ചാടിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കരടിയെ മയക്കുവെടി വെക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നേരം ഇരട്ടിയതിനാൽ ഇനി ദൗത്യം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ വനപാലകരുടെ ഭാഗത്തു നിന്നും ഉള്ളത്. നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഇവിടെ കരടിക്കായി തിരച്ചിൽ നടത്തിയത്. രാവിലെ കരടിയെ കണ്ട സ്ഥലത്തായിരുന്നു പ്രധാനമായും തിരച്ചിൽ നടത്തി. പിന്നീട് കരടിയെ നേരിട്ട് കാണുകയും അവിടെ നിന്ന് പടക്കം പൊട്ടിച്ച് മയക്കുവെടി വെക്കാൻ സാഹചര്യം ഒരുക്കി പുറത്തു ചാടിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരുട്ടായതിനാൽ ഇനി ദൗത്യം വിജയിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതിനാൽ തന്നെ ആശങ്കയിലാണ് വനപാലകരും നാട്ടുകാരും എല്ലാവരും ഉള്ളത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഈ പ്രദേശത്ത് ആകെ കരടിയുടെ ഒരു ഭീതിയാണുള്ളത്, ഭീഷണിയാണുള്ളത്. പലതവണ ആളുകൾ കരടിയെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇന്ന് രാവിലെ കൊമ്മയാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി താമസിക്കുന്ന അച്ഛൻ താമസിക്കുന്ന വസതിക്കും അടുക്കളയിലും കരടി കയറുകയുണ്ടായി. ഇന്നലെ പീച്ചംകൂട് എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തും അടുക്കളയിൽ കയറി വെളിച്ചെണ്ണ എടുത്തുകൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇന്നും കരടി ഓരോ മണിക്കൂറിലും കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അനുജ, ഇബു, ഇതിങ്ങനെ ഒറ്റപ്പെട്ട് ഉള്ള സംഭവമാണ്. അതുപോലെ തന്നെ ഈ തരുവണയിൽ ഇതുപോലെ ഈ കരടിയുടെ ഒക്കെ ആക്രമണം മുന്നും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടോ? അതായത് ആദ്യമായിട്ടാണോ ഇവിടെ ഈ കരടി ഇറങ്ങുന്നതൊക്കെ? ഇല്ല, ഈ പ്രദേശത്ത് കരടിയുടെയോ മറ്റു വന്യമൃഗങ്ങളുടെയോ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിന്റെ കുർവ ദ്വീപൊക്കെ സ്ഥിതി ചെയ്യുന്ന തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശത്തു നിന്നും ഇന്നലെ വനത്തിൽ നിന്നും പുറത്തു ചാടിയതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മാനന്തവാടിക്കടുത്ത പ്രദേശങ്ങളിലായിരുന്നു കരടിയെ കണ്ടിരുന്നത്. എന്നാൽ ഇത് കാട് കയറി എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ഇന്നലെ വനപാലകർക്കുണ്ടായിരുന്നത്. പിന്നീടാണ് കരടിയെ ജനവാസ കേന്ദ്രത്തിൽ കണ്ടത്. ഈ തരുവണ, കൊമ്മയാട്, കരിങ്ങാരി പ്രദേശങ്ങൾ ജനവാസ മേഖലയാണ്. ഇവിടെ വനമേഖലകളൊന്നും തന്നെ ഇല്ല. വന്യമൃഗങ്ങളുടെ ശല്യവും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വനത്തോട് ചേർന്ന മേഖലകളിൽ നിന്ന് പുറത്തു ചാടിയ കരടി ഒറ്റപ്പെട്ട ഈ പ്രദേശത്ത് എത്തുകയായിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഇവിടെ നിന്ന് വനത്തിലേക്ക് പോകാനുള്ള വഴി തെറ്റിയാകാം നാട്ടിൻ പ്രദേശത്ത് തമ്പടിച്ചു നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ എല്ലാവരും അനുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഈ കരടിയെ പിടികൂടി ഇതിനെ വനത്തിലേക്ക് തിരികെ വിടാനാണോ അതോ എന്താണ് നടപടിയെന്ന് വ്യക്തമായിട്ടുണ്ടോ? കാട്ടാനകളെയും മറ്റും മൃഗങ്ങളെയും ഉള്ളിലേക്ക് തുരത്തുന്നത് പോലെ കരടിയെ തുരത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. മറ്റു വന്യമൃഗങ്ങളെ തുരത്തുന്നത് പോലെ കാട്ടിലേക്ക് കരടിയെ തുരത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനു മുമ്പും പല ജനവാസ കേന്ദ്രങ്ങളിലും കരടി ഇറങ്ങിയപ്പോൾ കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടുകയാണ് വനപാലകർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയും മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം അനന്തര നടപടികൾ സ്വീകരിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ വനത്തിലേക്ക് തുരത്താനുള്ള നടപടി നടക്കില്ല എന്നാണ് അറിയുന്നത്. ശരി, വ്യക്തമാണ് ഷിബു. ഇപ്പോൾ തരവണയിലെ കരടിയെ മയക്കുവെടി വെക്കാനുള്ള വനംവകുപ്പിന്റെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കരടിയുള്ള സ്ഥലം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡ്രോൺ പറത്തി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ RRT സംഘവും DFOമാരും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഷിബുവാണ്. കോഴിക്കോട് പെൻഷൻ ലഭിക്കാത്തതിനെ